നമസ്കാരം. ഇന്ന് മുതൽ ഒമാനിൽ ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ഫെബ്രുവരി 14 വൈകുന്നേരം മുതൽ രാജ്യത്ത് ന്യൂനമർദ്ദം ബാധിക്കുമെന്നാണ് അറിയിപ്പ്. മുസന്തം ഗവർണറേറ്റിലും ഒമാൻ കടലിന്റെ തീരപ്രദേശങ്ങളിലും അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. ഒറ്റപ്പെട്ട മഴയും പ്രതീക്ഷിക്കാം. വടക്കൻ ഗവർണറേറ്റുകളിൽ അന്തരീക്ഷം ഭാഗികമായി മേഘാവൃതമായിരിക്കും. അതേസമയം സൗദി അറേബ്യയിലെ റിയാദിലും ഞായറാഴ്ച വരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ട്. റിയാദിലും പരിസര പ്രദേശങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. റിയാദിന് പുറമെ ദറിയ, ദുർമ, മുസാഹമിയ, അഫീഫ്, ദവാദ്മി, അൽഖുവയ, ഷക്ര, അൽഗാദ്, സുൽപ്പി, മജ്മ, റുമാഹ്, റൈൻ, ഹുറൈമല, മറാദ്, ദിലം, ഹരീഖ്, ഖർജ്, ഹോത്ത, ബനീം, തമീം എന്നിവിടങ്ങളിൽ മഴയ്ക്കുള്ള സാധ്യത പ്രവചിച്ചിട്ടുണ്ട്. മഴയ്ക്ക് സാധ്യത പ്രവചിച്ച സാഹചര്യത്തിൽ വെള്ളക്കെട്ടുള്ള പ്രദേശങ്ങളിലേക്ക് ആരും പോകരുതെന്ന് സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകി.